ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പം എൻ്റെ സംഘം കോഴിക്കോട് സ്പാരോ ഗെയിമിംഗ് എന്നൊരു ചാനൽ മറ്റൊരു പുതു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. ഓക്കെ, സോ ഇത് നമ്മൾ കുറേ നാളായി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അത് ജസ്റ്റ് എക്സാംസും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വീഡിയോയും കാര്യങ്ങളൊക്കെ ഉഫ് ലാഗ് ലാഗ് ഓക്കെ. സോ എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ വരാനായിട്ട് നല്ല ഡിലേ ആയതിനു ശേഷം പി സിക്ക് കുറച്ച് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഓബിയസ് വർക്ക് ആകുന്നില്ല, എനിക്ക് അറിഞ്ഞുകൂടാ എന്താണ്. ഓബിയസിനകത്ത് വീഡിയോ റെക്കോർഡ് ആയിട്ട് വർക്ക് ആകുന്നില്ല. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ വേറൊരു സ്ക്രീൻ റെക്കോർഡറൊക്കെ വിൻഡോയ്ക്ക് ഇൻബിൽഡായിട്ട് ലൈക്ക് അങ്ങനെ വരുന്നൊരു വിൻഡോ അത് വെച്ചിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ഞാനിത് കളിക്കുന്നത് നമ്മൾ 1.99.3 ഓക്കെ. സോ എന്തായാലും നമ്മൾ നേരെ വേൾഡ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ആൻഡ് ഇത് പുതിയൊരു ലെക്സ്പ്ലേ ആണ്. സോ നമ്മൾ നമ്മുടെ ഹാർഡ് കോർ ഒന്നും കളിക്കുന്നില്ല. സോ നമ്മൾ പുതിയൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, സോ എന്തായാലും വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. സോ പേര് എന്ത് കൊടുക്കണം? സോ പേര് നമുക്ക് ലെക്സ്പ്ലേ 2.2 എന്ന് കൊടുക്കാം. ഓക്കെ, സോ ലെക്സ്പ്ലേ 2.2 എന്ന് നമുക്ക് പേര് കൊടുക്കാം. ഓക്കെ, സോ എന്തായാലും ലെക്സ്പ്ലേ 2.0 ഓക്കെ, ലെക്സ്പ്ലേ 2.0 എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മളെ സീഡും കാര്യങ്ങളൊന്നും ഇടുന്നില്ല, ജസ്റ്റ് ഡിഫിക്കൽട്ടി നോർമൽ മതി. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് സീരീസ് അല്ലേ, ഫസ്റ്റ് അല്ലേ, സെക്കൻഡ് സീരീസ് ആയാലും ലൈക്ക് ലെക്സ്പ്ലേ നോർമലായിട്ട് കളിക്കുന്ന ഫസ്റ്റ് സീരീസ് അല്ലേ. സോ എന്താണ്, നമ്മൾ സീഡും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. സോ ജസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ന്യൂ വേൾഡ് കൊടുത്തിട്ടുണ്ട്. സോ കേസ് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ജനറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സോ നമ്മുടെ ഫ്രണ്ടിൽ പ്ലെയിൻസ് ആണ്. സോ നമ്മുടെ ബാക്ക് സൈഡിലൊരു മൗണ്ടൻ ടൈപ്പാണ്. നമ്മുടെ സൈഡ് ആണെങ്കിൽ മറ്റേ സ്നോയുടെ ആ ഒരു ബയോമെൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, സോ അതാണ്. ഓക്കെ, സോ നമുക്ക് തന്നെ ഇവിടെ ഈ ഒരു വുഡും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒരു ക്രാഫ്റ്റിംഗ് ടേബിളും പിന്നെ കുറച്ച് ബേസിക് ടൂൾസും കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് പോകാം. ഓക്കെ, സോ എനിക്ക് സ്ക്രീൻ റെക്കോർഡ് റെക്കോർഡാവുന്നുണ്ട്. ഓക്കെ, സോ റെക്കോർഡാവുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് ഇനിയും ബാക്കി കുറച്ച് വുഡൂടെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ക്രാഫ്റ്റിംഗ് ടേബിളും പിന്നെ ഒരു വുഡൻ പിക്കാക്സും ഉണ്ടാക്കിയതിന് ശേഷം ഇവിടുന്ന് മൂവ് ആവുക. സോ നമുക്ക് വുഡ് അഞ്ചല്ല, ഈ 6 ഉണ്ട്. ഓക്കെ, സോ ഇതിന് 6 ലോഗും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഇനി ഈ ലോഗ് പ്ലാങ്ക്സ് ആക്കിയിട്ട് പ്ലാങ്ക്സ് ഇനി ക്രാഫ്റ്റിംഗ് ടേബിൾ. ഓക്കെ, ക്രാഫ്റ്റിംഗ് ടേബിൾ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കുന്നു. ഇനി സ്റ്റിക്ക് ക്രാഫ്റ്റ് ചെയ്യണം ഗീസ്. നമുക്ക് സ്റ്റിക്ക് ക്രാഫ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് വുഡൻ പിക്ക് ആക്സ് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇനി വുഡൻ ആക്സ് ഒന്നും ഉണ്ടാക്കിയാൽ അതൊന്നും യൂസ് ചെയ്യാൻ പോകുന്നില്ല. നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ എന്തായാലും സ്റ്റോണിലേക്ക് മാറും. സോ അപ്പം ഇനി ഇതിന് യൂസ്ലെസ് ആണ്. സോ അതുകൊണ്ട് നമ്മൾ അതുണ്ടാക്കുന്നില്ല. ആൻഡ് നമുക്ക് ഈ ക്രാഫ്റ്റിംഗ് ടേബിൾ പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇവിടുന്ന് മാറും. ഓക്കെ, അതായത് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് നൈസ് വലിയ ഇതൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, സോ നമ്മുടെ മണ്ടക്കാണെങ്കിലും ഇതുകൊണ്ട് അവിടെയാണെങ്കിൽ ഒരു മൗണ്ടൻ ഉണ്ട്, അത് ഫുൾ സ്റ്റോൺ ആണ്. സോ നമുക്ക് അങ്ങോട്ട് പോയതിന് ശേഷം അവിടെ എന്തായാലും മിനറൽസ് കാണും, ലൈക്ക് അയൺ കാണും. ഓ അയൺ, ഓ ലാഗ് ലാഗ് നല്ല ലാഗ്. സോ അയൺ കാണും, അതുപോലെ തന്നെ കോളും കാര്യങ്ങളൊക്കെ കാണും. സോ അവിടെ ഇഷ്ടംപോലെ കോളും അയണൊക്കെ നമുക്ക് കാണാനുണ്ട് ഇവിടെ നിന്നിട്ട് തന്നെ. ഓക്കെ, സോ നമുക്ക് ജസ്റ്റ് മണ്ടക്കൂട്ട് കയറിയതിന് ശേഷം അതൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. സോ നല്ല ലാഗ് അല്ലേ. ഓക്കെ, സോ അതിന് ശേഷം ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഈ സ്റ്റോണൊക്കെ ഒന്ന് കുറച്ച് ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം എന്താ നമ്മുടെ പിക്കാക്സും മാക്സും ഒക്കെ നമുക്ക് സ്റ്റോണിലേക്ക് ജസ്റ്റ് ഒന്ന് മാറ്റാം. സോ നമ്മളുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയതിന് ശേഷം തന്നെ എന്താ ഇവിടെ നിന്ന് കുറച്ച് അയണും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. സോ ജസ്റ്റ് ആ അയണും കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഓക്കെ, സോ നമുക്കിപ്പോൾ തന്നെ 6 അയണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ തന്നെ ഇതിൻ്റെ മണ്ടക്കൊക്കെ കുറേ അയണമുണ്ട്. ഓക്കെ, സോ സൈഡ് കുറച്ച് അയണമുണ്ട്. സോ ഞാൻ എന്തായാലും ഇതൊക്കെ കാണിക്കുന്നില്ല, കാണിച്ചു കഴിഞ്ഞാൽ ബോറായിരിക്കും. ഓക്കെ, സോ അതുകൊണ്ട് ഞാൻ എന്തായാലും ഇവിടെ നിന്ന് മാക്സിമം കിട്ടാവുന്ന അയണെല്ലാം ഇവിടെ നിന്ന് അടിച്ച് മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഒരു സ്റ്റാക്കിനടുത്ത് എന്തായാലും കിട്ടും. ഇതിന് അത്യാവശ്യം നല്ല വലിയൊരു സ്ഥലമാണ്, ഇഷ്ടംപോലെ മിനറൽസും ഉണ്ട്. സോ നമുക്ക് നോക്കാം. ഓക്കെ, സോ ജസ്റ്റ് ഞാനിവിടെ നിന്ന് ലൂട്ട് ചെയ്യട്ടെ ഫുള്ള്. സോ ജസ്റ്റ് നമ്മളുണ്ട് അവിടെ നിന്ന് ലൂട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. സോ നമുക്ക് കുറേ ആണ് കിട്ടി. ഇപ്പോൾ തന്നെ നമുക്ക് 33 ആണ് കിട്ടി. ആൻഡ് ഇവിടെ കുറേ എമറാൾഡ് ഉണ്ട് കയ്യിൽ, ബട്ട് നമുക്ക് എമറാൾഡ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ അയൺ പിക്കാക്സ് ഇല്ല. സോ അയൺ ഉണ്ടെങ്കിൽ നമ്മുടെ അയൺ പിക്കാക്സിൽ ഗൈസ് ഇവിടെ വേണ്ട പിന്നെ എമറാൾഡ് ഉണ്ട്. സോ നമുക്ക് നൈറ്റ് ആകുന്നു, അതുപോലെ ഹങ്കർ ഇല്ല. നമ്മൾ അവിടെ ഇവിടെ നിന്നൊക്കെ ചാടി ഓടി നമ്മുടെ ഹെൽത്ത് ഫുൾ കളഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഇവിടെ വെച്ച് എന്തായാലും ഒരു ഫർണസ് ഉണ്ടാക്കിയതിന് ഞാൻ എന്തു ഈ കാണിക്കുന്നത് അവിടെ ഫർണസ് അവിടെ ഉണ്ടാക്കേണ്ട മണ്ട. സോ റെസിപ്പി ഓപ്പൺ ആക്കി നോക്കാം. ഓക്കെ, സോ ഫർണസ്, എന്താ ഫർണസ് വെച്ചതിന് ശേഷം നമ്മുടെ കോളും ഉണ്ട്. സോ നമുക്ക് ഈ ഒരു ഇത് സ്മെൽട്ട് ആകുന്നു. സോ ഈ ഒരു സ്മെൽട്ട് ആകുന്ന സമയം നമുക്ക് നൈറ്റ് ആകുന്നു. ആൻഡ് എന്താ നമ്മുടെ ഇതിൽ
ഫുഡില്ല. ഓക്കെ, സോ ഫുഡില്ല ആൻഡ് ഹങ്കർ നമുക്ക് മൂന്നെണ്ണമുള്ള ഹാർട്ട് നമുക്ക് രണ്ടെണ്ണം ഇല്ല. സോ നമുക്ക് എന്തായാലും ഇത് ഇവിടെ നിന്ന് കുക്ക് ആകാൻ സമയം കൊണ്ട് ഇവിടുത്തെ കോർഡിനേറ്റ്സ് ഞാനൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടെ, അല്ലെങ്കിൽ ഒന്ന് എഴുതി വെക്കാം. എന്നാലും സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കാൻ പോകണം. സോ ഞാനൊന്ന് എഴുതി എടുക്കട്ടെ. ഓക്കെ, സോ എന്തായാലും ഇത് എഴുതി എടുത്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഇനി നേരെ തന്നെ നൈറ്റ് ആയി, ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് നൈറ്റ് ആയി. സോ താഴോട്ട് എടുത്തതിന് ശേഷം പറ്റുന്നത്ര ഫുഡ് നമുക്ക് എന്തായാലും മാക്സിമം ഇവിടുന്ന് കളക്ട് ചെയ്യാൻ നോക്കാം. ഓക്കെ, സോ നമ്മളാണ് അവിടെ അതിൻ്റെ സൈഡിലായിട്ട് വേറൊരു ബയോ, ഈ ബയോമിൻ്റെ എല്ലാം ഞാൻ പേര് മറന്നു. ഇത് ബെർച്ച്. സോ എന്തായാലും ഇവിടെ ബെർച്ച് ട്രീസ് ഒക്കെ സൈഡ് കണ്ടായിരുന്നു എവിടെയോ. ആ എന്തേലും ഒക്കെ ആട്ടെ. സോ എന്തായാലും നമുക്ക് ഞാൻ വിചാരിച്ചു മറ്റേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ മറ്റേ പോയിസൺ പോലുള്ള സാധനം ഉണ്ടല്ലോ, ഈ നമ്മൾ കുക്ക് ചെയ്യാതൊക്കെ ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ, സോ അത് അടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും കിട്ടിയില്ല. ഓക്കെ, സോ നമുക്ക് നല്ല താഴോട്ട് ഇറങ്ങി നോക്കാം. സോ നമ്മൾ തൻ്റെ താഴോട്ട് ഇറങ്ങിയ സമയത്ത് ഈ ഒരു ബയോമിൻ്റെ പേരെന്തുവായിരുന്നു? ഓ, ഇതെല്ലാം ഞാൻ മറന്നുപോയി ഗൈസ്, കളിക്കായിരുന്നു. ഓക്കെ, സോ അതാണ് നൈറ്റ് ആയിട്ടുണ്ട്. സോ നമുക്കിവിടെ കുറേ പിഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് ഇതിനെയൊക്കെ തല്ലിക്കൊല്ല ചാകാത്ത കുന്തം ചാ. ഓക്കെ, സോ എന്തായാലും അവൻ ചത്തിട്ടുണ്ട്, അവൻ ആകെ രണ്ടെണ്ണ തന്നുള്ളൂ. ഇത് മതി നമുക്ക് തൽക്കാലത്തേക്ക്, ബട്ട് നൈറ്റ് ആകുന്നു ഇപ്പം ഇവിടെ കുറേ മാർ സ്പോണാകും, താഴെ സ്പോണായോ മാര് ഇല്ലില്ല തോന്നിയതായിരിക്കും. ഓക്കെ, സോ നമുക്ക് ഷീപ്പിനെ ഒന്നും ഇവിടെ കാണാനില്ല. സാധാരണ ഇവിടെ കുറേ ഷീപ്പിനെ കാണുന്നതാണ്. അതായത് ഇവിടെ കുറേ പന്നിക്കൂട്ടന്മാരുടെ നിൽപ്പുണ്ട്. സോ ഒന്നും ജയിച്ച് നമുക്ക് അമ്മമാരെയും കൂടെ തല്ലിക്കൊല്ല. ഓക്കെ, സോ യാ ഹൂ ലാഗ് ലാഗ് ലാഗ്. ഓക്കെ, സോ ഇവിടെ അവിടെ എന്തുവാ അത്? ഷീപ്പല്ലടാ, സ്കെൽട്ടനെ ഓടിക്കു ഓടിക്കു ഓടിക്കും. ഞാൻ വിചാരിച്ച വെള്ളം കണ്ടപ്പോൾ ഷീപ്പായിരിക്കുന്നു, ബട്ട് അത് ഷീപ്പല്ല, സ്കെൽട്ടനാണ്. ഓക്കെ, സോ ജസ്റ്റ് നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ്. ഓ, സൈഡിൽ കൂടെ ഒക്കെ വേണ്ട ഏസ് ആരോ പോകുന്നമാരുടെ. ഓക്കെ, സോ നമുക്ക് ഉമാരെ തല്ലിക്കൊല്ല തൽക്കാലത്തേക്ക്. നമുക്ക് ഉമാരെ തല്ലിക്കൊല്ലണ്ട, നമുക്ക് മണ്ടക്കോട്ട് പോകും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചത്തു അവിടെ ഇരിക്കുന്ന അത്രയും ലൂട്ടും പോകും. സോ നമുക്ക് ഇവ ഇവിടെ ഹൈഡ് ഔട്ട് ആവാൻ നോക്കാം. ആൻഡ് അല്ലെങ്കിൽ വേണ്ട കേസ് നമുക്ക് നമ്മൾ അത് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചേക്കുന്നിടത്തായിട്ട് തന്നെ പോകാം, അതായിരിക്കും കുറച്ചുകൂടെ സേഫ്. ആൻഡ് അവിടെ ആണെങ്കിൽ എന്താ സ്റ്റോൺ ആയതുകൊണ്ട് സ്പോണി കുറവായിരിക്കും. സോ എനിക്ക് തോന്നുന്നു അവിടെ സ്പോണി കുറവായിരിക്കും. സോ ഇവിടെ ഒരു വലിയ റിവീനിങ് കയറിലൊക്കെ ഉണ്ട്, ഇങ്ങോട്ടൊക്കെ വരാവട്ടെ. സോ എന്നാലും നമുക്ക് തിരിച്ച് മണ്ടക്കോട്ട് നമ്മൾ ആ ഒരു കുക്ക് ചെയ്യാൻ വെച്ചിട്ടില്ല. സോ നമുക്ക് അങ്ങോട്ട് തന്നെ ജസ്റ്റ് പോസോ പോകുന്ന വഴിക്ക് ക്രീപ്പറും സോമ്പിയും അടിച്ച് കൊന്നായിരുന്നാൽ മതിയായിരുന്നു. നോക്കി എനിക്ക് ഇവിടെ എവിടെയോ ഞാനൊരു ശബ്ദം കേട്ടു എനിക്ക് തോന്നിയായിരിക്കും. ഓക്കെ, സോ എന്തായാലും നമുക്ക് നേരെ മണ്ടക്കോട്ട് പോകും. ഓക്കെ, സോ നമുക്ക് എന്തായാലും ഇന്ന് തന്നെ അയൺ ആർമറും കാര്യങ്ങളൊക്കെ ആശു, ജസ്റ്റ് അതൊന്ന് സ്മെൽറ്റ് ആയേണ്ട അത് തന്നെ സ്മെൽറ്റ് ആകേണ്ട താമസം മാത്രമേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ആർമറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. സോ നമ്മുടെ ഫ്രണ്ടിലാണെന്ന് തോന്നുന്നു, ജസ്റ്റ് ആ ലൊക്കേഷനും ഞാൻ മറന്നുപോയി. ഇതായിരിക്കും, ഇതാണെന്ന് തോന്നി, ഇവിടെ ഇതേ ഉള്ളായിരുന്നു ജസ്റ്റ് മൗണ്ടൻ ടൈപ്പ്. ഓക്കെ, സോ നമുക്ക് എന്തായാലും ഇതിൻ്റെ മണ്ടക്കൂട്ട് കയറാം. ഓക്കെ, ആൻഡ് നല്ല ലാഗ് അടിക്കുന്നുണ്ടല്ലേ, അത് ഞാൻ അടുത്ത വീഡിയോ നോക്കിക്കോളാം കഴിഞ്ഞു. ഞാൻ ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്, എൻ്റെ വോയിസ് കൊടുക്കുന്നത് ഇങ്ങനെ ആണ്. ഓക്കെ, സോ ജസ്റ്റ് അതിൻ്റെ ആയിരിക്കും. ആൻഡ് പിന്നെ എൻ്റെ പൊട്ടറ്റോ പി സി ഒക്കെ, സോ അതിൻ്റെ ആണ്. ഓക്കെ, സോ എന്തായാലും നമുക്ക് ജസ്റ്റ് മണ്ടക്കോട്ട് കയറി നോക്കാം. ഓക്കെ, ആൻഡ് ഹിയർ വി ഗോ. സോ നമുക്കവിടെ വെട്ടം കാണാം. ഓക്കെ, സോ നമ്മൾ അവിടെ ആണ് അത് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. സോ നമ്മുടെ സൈഡിലെല്ലാം ഇഷ്ടം പോലെ ആണ് ഉണ്ട്. ഓക്കെ, ആൻഡ് ഇവിടെ ഈ അയൺ. ഓക്കെ ഓക്കെ, മതി മതി മതി, ഇത്രയും മതി. ബാക്കി ഇത് കൂടെ നമുക്ക് അടിച്ചു മാറ്റാൻ കേസ്, അല്ലെങ്കിൽ ചിലപ്പം ഞാൻ എനിക്ക് ഉറപ്പില്ല, രാവിലെ ഞാൻ ചിലപ്പം ഇത് എന്നിട്ട് നേരെ ഇവിടെ നിന്ന് അങ്ങ് പോകും. എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ ഇല്ല എൻ്റെ മൈൻഡ് എപ്പോഴാണ് മാറുന്നത്, എനിക്ക് തന്നെ ഈ ഓട്ടോജം ഓണക്കിട്ടേക്കുന്ന വിഷയമാണല്ലോ. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് കോള് നമുക്ക് വേണ്ട, കോള് നമുക്ക് അത്യാവശ്യം ഉണ്ട്. സോ അയണാണ് അയണാണ് മാക്സിമം വേണ്ട. സോ തന്നെ ഇഷ്ടം പോലെ എമറാൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് ജസ്റ്റ് എന്തായാലും ഇതൊക്കെ പൊളിച്ചുകൊണ്ട് 25 എണ്ണം കുക്കായിട്ടുള്ളത് ആകെ. സോ എന്തായാലും 25 എണ്ണം കുക്കായത് വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം പൊളിച്ചെടുത്തുകൊണ്ട് താഴോട്ട് ഇറങ്ങാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവന്മാർ വന്ന് തന്നെ കൊല്ലും. സോ അതിന് മുമ്പ് നമുക്ക് താഴോട്ട് ഇറങ്ങാം കഴിച്ചു, ഇവിടെ താഴോട്ട് ജസ്റ്റ് കുഴിച്ച് ഇതിനകത്ത് ഇരിക്കാൻ. സോ നൈറ്റ് ആയിട്ട്, സോ ഡേ ആകുന്നിടം വരെ നമുക്ക് എന്തായാലും ഇവിടെ ഇരിക്കാം. ഓക്കെ, സോ നമുക്ക് ഈ സമയം കൊണ്ട് നമുക്ക് ആർമർ ഉണ്ടാക്കാം. സോ നമ്മുടെ 25 ആണ് ഉണ്ട്, അത് വെച്ച് നമുക്ക് ആർമറും കാര്യങ്ങളൊക്കെ എന്തായാലും ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ ഫസ്റ്റ് നമുക്ക് ചെസ്റ്റ് പ്ലേറ്റ് ക്രാഫ്റ്റ് ചെയ്യാം, ആൻഡ് ദെൻ നമുക്ക് അയൺ ബൂട്ട്സ് ക്രാഫ്റ്റ് ചെയ്യാം. സോ അതിനുശേഷം ലെഗിന്, സോ ഇനി ഹെൽമെറ്റിൻ്റെയും കൂടെ മതി. സോ ഹെൽമെറ്റൂടെ ക്രാഫ്റ്റ് ചെയ്യാം. സോ നമ്മളങ്ങനെ ഫുള്ളി ആർമർ ക്രാഫ്റ്റ് ചെയ്തേക്കാണ് ഫസ്റ്റ് എപ്പിസോഡ് തന്നെ. ആൻഡ് ഇപ്പം നമ്മൾ ഡേ 0 ആണ്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഡേ തുടങ്ങുന്നതേ ഉള്ളൂ. സോ നാളെയാണ് ഫസ്റ്റ് ഡേ തുടങ്ങുന്നതേ ഉള്ളൂ. സോ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ഫുള്ളി ആർമേഡ് ആയിരിക്കുകയാണ്. സോ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം അത്. നിൽക്കേ, ഞാൻ
ഒരു ഫർണസ് ഫർണസ് പോയി കേസ് എൻ്റെ കയ്യിൽ നിന്ന്. സോ ഒരു ഫർണസ് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. ഓ സോ ഫർണസ് ക്രാഫ്റ്റ് ചെയ്ത് അത് കത്തിക്കാം, അതിനകത്തൊക്കെ നമുക്ക് ബാക്കി അയൺ സ്മെൽറ്റ് ചെയ്യണം, അപ്പം ലൈറ്റ് കിട്ടും. ഓക്കെ സോ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് ഒക്കെ കാണാൻ പറ്റുന്നില്ല. സോ ജസ്റ്റ് നമ്മൾ ഞാൻ ആർമർ ഇട്ടിട്ടുണ്ട്. സോ അയൺ ആർമറും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും സെറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ സോ എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ സോ നമ്മൾ കണ്ട ഫസ്റ്റ് എപ്പിസോഡ് ഇപ്പോൾ ഡേ ഡേ നോക്കുകയാണെങ്കിൽ ഡേ സീറോ ആണ്. ഓക്കെ ഡേ ഫസ്റ്റ് ഡേ തുടങ്ങുന്നതേ ഉള്ളൂ. ഓക്കെ സോ എന്തായാലും നമുക്കിനി ഡേ നൈറ്റ് മാറി ഡേ ആകുന്നവരെ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം, വേറെ വകുപ്പില്ല. ഓക്കെ സോ നമുക്ക് എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. സോ എന്തായാലും തന്നെ നമ്മൾ ആ ഒരു ടൈമും കൊണ്ട് അത് കുക്കായ സമയം കൊണ്ട് തന്നെ ഡേ മാറി നൈറ്റ് മാറി ഡേ ആയ സമയം കൊണ്ട് തന്നെ നമ്മൾ ബാക്കി അതിനോട് സ്മെൽറ്റ് ചെയ്ത് നമ്മൾ ടൂൾസും കാര്യങ്ങളോടെ ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സോ നമ്മളിവിടെ എവിടെയോ എമറാൾഡും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. ഓക്കെ സോ ജസ്റ്റ് നമുക്ക് ആ ഒരു എമറാൾഡ് കൂടെ പോയി പൊട്ടിച്ചെടുക്കാം. ഓക്കെ എവിടെയോ ഞാൻ അതോടെ ഇതിനകത്ത്. ഓക്കെ സോ നമുക്ക് ഈ ഒരു എമറാൾഡ് കൂടെ ഡി ഒന്ന് രണ്ട് നാല് അകത്തോട്ടുണ്ടോ? ഇല്ല, നാല് എമറാൾഡ് കഴിച്ചു. അത് വേവ് ആയിരുന്നു. ഓക്കെ സോ നാല് എമറാൾഡും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇതിനെ ലാഗ് ലാഗ്. ഓക്കെ സോ ഇതിൻ്റെ മണ്ടക്കൂന്നൂടെ ഉറങ്ങിട്ടുണ്ട്. സോ നമുക്ക് അഞ്ച് എമറാൾഡും കാര്യങ്ങളൊക്കെ ഇട്ടു. ആൻഡ് ഇവിടെ കുറേ കോളും ഇട്ടു. ജസ്റ്റ് നമ്മൾ ആ അയൺ സ്മെൽറ്റ് ആക്കിയ സമയത്ത് നമ്മുടെ കോളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് തീർന്നു പോയായിരുന്നു. ഓക്കെ സോ ഇനി ഇവിടെ കുറേ ആണ്, ഇനിയും ഉണ്ട് ചെയ്ത് കുറേയാണ്. നമ്മൾ എന്താ നമ്മൾ ഇത്രയും ക്രാഫ്റ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലും ബാക്കി 20 അയണോട് ഉണ്ട്. സോ അത് പോരാഞ്ഞിട്ട് തന്നെ ഇവിടെ നമ്മൾ ഇനി റോ ആണ് നമ്മൾ പൊട്ടിക്കാത്തത്. നമ്മുടെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഇരുന്നു. സോ എന്തായാലും ഞാൻ തന്നെ ഇവിടുന്ന് മാക്സിമം പറ്റുന്നത്രയും കോളും മാക്സിമം പറ്റുന്നത്രയും അയണും ഫുള്ളൊന്നും എന്തായാലും ഗ്രൈൻഡ് ചെയ്യാൻ നിൽക്കുന്നില്ല. ഫുള്ള് നമുക്ക് ടൈമില്ല, നമുക്ക് ഇവിടുന്ന് മൂവ് ആവണം. സോ അതുകൊണ്ട് ഫുള്ളൊന്നും എന്തായാലും ഗ്രൈൻഡ് ചെയ്യാൻ നിൽക്കുന്നില്ല. നമ്മളെന്തായാലും നെക്സ്റ്റ് എപ്പിസോഡ് അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത എപ്പിസോഡ് എന്തായാലും ഹാൻഡ് പമ്പ് കാലൊക്കെ സെറ്റ് ചെയ്യും. പിന്നെ നമുക്ക് അയണ്ടതൊന്നും ആവശ്യമില്ല. സോ അതുകൊണ്ട് എന്തായാലും നമുക്ക് പറ്റുന്നു, നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള അയൺ നമുക്ക് എന്തായാലും ഇപ്പം സെറ്റ് ആക്കാം, എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് മൂവ് ആകാം. ഓക്കെ സോ എന്തായാലും ഞാൻ ബാക്കി ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കട്ടെ. സോ നമ്മൾ കണ്ട അവിടെ നിന്ന് കുറേ ഇങ്ങോട്ട് മൂവ് ആയിട്ടുണ്ട്. സോ ജസ്റ്റ് നമ്മുടെ ഫ്രണ്ടിലാണ്, ഓ ലാഗ് കേസ്. സോ നമ്മുടെ ഫ്രണ്ടിലാണ് ജസ്റ്റ് എൻ്റെ പ്ലെയിൻസ്, ഓക്കെ അതുപോലെ ഗ്രാസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ നമ്മൾ കുറേ നേരം കൊണ്ട് ഈ ഒരു ബയോമി കിടന്ന് കറങ്ങാണ്. ഈ ഒരു ബയോമിൻ്റെ പേര് എനിക്ക് അറിഞ്ഞു കൂടെ, അതിൻ്റെ പേരെന്താ വന്നാൽ. ഓക്കെ സോ നമ്മൾ കണ്ട അവിടെ കിടന്ന് കറങ്ങാ. ലാഗ് ലാഗ്, നല്ല ലാഗ്. സോ നമുക്ക് അതൊന്നും എനിക്ക് ഷീപ്പിനെ വേണം, അത് ഷീപ്പല്ല ദേണ്ടേ. നമ്മൾ അവിടെ ഷീപ്പിനെ നോക്കുമ്പോൾ തന്നെ നമ്മുടെ തൊട്ടടുത്തൂടെ പോകുന്നു ചെറുക്കൻ, അവിടെ നിൽക്കടാ. ഓക്കെ സോ നമ്മൾ കണ്ട് അവനെ വൺ കൊന്നിട്ടുണ്ട്. സോ നമ്മുടെ സൈഡിൽ തേണ്ട വേറെ കുറച്ച് പേരുടെ നിപ്പുണ്ട്. സോ നമുക്ക് ഓക്കെ സോ നമുക്ക് ബെഡും സെറ്റായി, ഇനി ആ പേടിയില്ല. സോ നമ്മുടെ സെക്കൻഡ് അല്ല ഫസ്റ്റ് ഇടയത്തിട്ട് നമുക്ക് ബെഡും സെറ്റായിട്ടുണ്ട്. ഓക്കെ സോ ഇനി നമുക്കിത് ക്രാഫ്റ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ ബ്രെഡൊന്നും ക്രാഫ്റ്റ് ചെയ്യാൻ എനിക്ക് റെസിപ്പി ബുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ സോ അതായത് നമ്മൾ ബ്രെഡല്ലടാ ബെഡ്. ഓക്കെ സോ ബെഡും കാര്യങ്ങളൊക്കെ ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആൻഡ് ഇൻവെൻട്രി ഒന്ന് ഓർഡർ ആക്കട്ടോ. സോ നമുക്ക് ഫുഡ് നമ്മൾ ആ ബാക്കി താഴെ നിന്ന് പന്നിയും കൂടെ കൊന്ന് അതിനെ കുക്ക് ചെയ്തെടുത്താണ്. ഓക്കെ സോ കറുത്ത കുട്ടൻ അവിടെ നിന്നോ, എനിക്ക് വേണ്ടത് തന്നെ, എനിക്ക് വെള്ളം പിള്ളേരെ മതി. സോ നമ്മൾ വേണ്ട ഫ്രണ്ടോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. സോ നമുക്ക് എങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണോ അതോ ഇങ്ങോട്ട് പോകണോ? ഗൈസ് നമ്മൾ അവിടെ നിന്നൊക്കെ കുറേ ഇങ്ങനെ പോകുന്നത് കഴിച്ചിട്ട് എവിടെ ഇപ്പം നമ്മൾ എവിടെയോ ഒരു ജംഗിളിലാണോ? ഓക്കെ സോ നമുക്ക് എന്തായാലും ജംഗിളിൽ വന്നില്ല. നമ്മളൊരു ബാംബുവിൻ്റെ സാപ്ലിംഗ് എടുത്തിട്ടുണ്ട്. സോ നമുക്ക് ജസ്റ്റ് എന്താ ആ ഒരു ജംഗിൾ വുഡിനെയും കൂടെ സാപ്ലിംഗ് എടുക്കാനായിരുന്നു. സോ നമ്മളത് എന്തായാലും എടുത്തിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഇവിടുന്ന് ഈ പോകാം. എനിക്ക് വയ്യ ഗൈസ് നടന്ന് നടന്ന് നടന്നൊരു പരിപോയി. ഓക്കെ ഇത് കൂടെ പൊട്ടിച്ചതിൻ്റെ രണ്ട് സാപ്ലിംഗ് കൂടെ എടുത്തിട്ട് പോവാം. ഓക്കെ ആൻഡ് ആക്ച്വലി ഇത് നല്ല ലാഗ് അടിക്കുന്നുണ്ട് ഡിവിഡി. സത്യം പറഞ്ഞാൽ ഗെയിം കളിക്കുന്ന സമയത്ത് എനിക്ക് ഗെയിമിനകത്ത് വലിയ ലാഗ് ഒന്നുമില്ല, പക്ഷേ ഈ റെക്കോർഡറിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ് എൻ്റെ OBS എന്തോ പറ്റിയ OBS ആണെങ്കിൽ ഫുൾ സ്ക്രീൻ അടിക്കുന്ന സമയത്ത് ബ്ലാക്ക് സ്ക്രീൻ ആകുമോ, എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്ന്. ഓക്കെ സോ നമ്മൾ വേണ്ട ഇവിടെ കുറേ നേരം കൊണ്ട് പൂട്ടിക്കിടന്ന് കറങ്ങുവാണ്. ഇപ്പം തന്നെ റെക്കോർഡിംഗ് ടൈം പോവുകയാണെങ്കിൽ 45 മിനിറ്റ് കഴിഞ്ഞു. ഓക്കെ സോ ഇനി ഇത് ഫുൾ ഞാൻ ഷോർട്ട് ചെയ്ത് തരണം. സോ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ അയൺ ആർമർ ആയാൻ ബെഡ് സെറ്റാക്കി അത് നമ്മൾ ചെയ്തുള്ളൂ. ഇനി നമുക്കൊരു വില്ലേജ് കണ്ടുപിടിക്കണം. ഓക്കെ വില്ലേജ് അല്ലെങ്കിൽ നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം. നമ്മളിപ്പോൾ കുറേ നേരം കൊണ്ട് എക്സ്പ്ലോർ ചെയ്യുവാണ്, ബട്ട് എത്ര കൊണ്ട് കിടന്ന് കറങ്ങിയിട്ട് എനിക്ക് ഈ ജംഗിളിനകത്തുനിന്ന് ഉള്ളിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, അതാണ് പ്രോബ്ലം. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ സോ ഇതേണ്ട നല്ല ലാഗ്, ഇതുപോലെ ലാഗ്. ഓക്കെ സോ നമ്മൾ ഞാൻ ഇനി വന്നിട്ടുണ്ട്. സോ നമുക്ക് ആ ബോട്ടോടെ പൊട്ടിച്ച് കയ്യിലോട്ട് ഇട്ടതേക്കാം. ഓക്കെ സോ ഇനി നോക്കാം, കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. ഓക്കെ ഇവിടെ ഇന്ന് തന്നെടാ കടൽ തന്നെ. ഓക്കെ സോ
എൻ്റെ മുന്നിൽ എനിക്ക് വയ്യ, ഞാൻ എന്ത് ഇവിടെ കിടന്ന് കളിക്കത്തേ ഉള്ളൂ. ഞാനിതിനെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോട്ടെ ഗൈസ്, ഫ്രണ്ടിലോട്ട് പോയി നോക്കട്ടെ, അല്ലെങ്കിൽ എന്തേലും കാണുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ വില്ലേജ് കിട്ടുമെന്ന് നോക്കട്ടെ. മാക്സിമം ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ വില്ലേജ് കൂടെ കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലതാണ്. ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് എന്താണ് ഗൈസ്, ഇവിടെ തന്നെ വന്നു. പിന്നെ വന്ന വഴി കേക്ക് ഉപകാരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വില്ലേജർ ഔട്ട് പോസ്റ്റ് കണ്ടുപിടിച്ചു. ഓക്കെ, സോ അതിൻ്റെ കോർഡിനേറ്റ് ഞാൻ എന്തായാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ നമ്മൾ എന്തായാലും ഒരു വില്ലേജർ ഔട്ട് പോസ്റ്റ് കണ്ടുപിടിച്ച്, അതേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഞാൻ വേറെ ഒന്നും കണ്ടില്ല. അതിൻ്റെ ആ ഭാഗമാണെങ്കിൽ നല്ല ലാഗിയാണ്. ഓക്കെ, സോ ഒന്നും കാണാൻ പറ്റുന്നില്ല. എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എൻ്റെ റെൻഡർ ഡിസ്റ്റൻസ് ഒന്നുകൂടെ ഒന്ന് ഇതാക്കി വെക്കട്ടെ. സോ ഇനി ജസ്റ്റ് ലാഗ് കുറയുമോ നോക്ക് നോക്കാം. ഓക്കെ, ഇവിടുന്ന് അഞ്ച് ചങ്കിലോട്ട് അഞ്ചിട്ടിട്ട് എനിക്ക് നല്ല ലാഗ് ആയി. സോ എന്തായാലും നമുക്കിനിയും പിന്നെയും ഞാൻ തന്നെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ വന്നു. എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഇവിടെ തന്നെ കിടന്നുകൊണ്ടാണ് അപ്പം ഇത്ര നേരം കളിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, സോ എന്തായാലും നമുക്ക് കുറച്ചുകൂടെ ബോട്ട് എടുത്ത് ഫ്രണ്ടിലോട്ട് പോയി നോക്കാം ഗൈസ്, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന്. അല്ലെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യും. ഇപ്പം തന്നെ റെക്കോർഡിംഗ് ടൈം ആണ്, 56 മിനിറ്റ് കഴിഞ്ഞു. ഓക്കെ, സോ ഇനി ഞാൻ ഇത് ജസ്റ്റ് ഷോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്ത് എടുക്കണം. സോ ഐ തിങ്ക് സോ ആൻഡ് ഗൈസ്, ഈ ഒരു വീഡിയോ നമുക്ക് എന്തായാലും ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, സോ എനിക്കറിയാം ഈ വീഡിയോയ്ക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ട്, നല്ല ലാഗ് ഉണ്ട്, ആൻഡ് വോയിസ് കൊടുത്തത് ശരിയായിട്ടില്ല. അത് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ശേഷം വോയിസ് കൊടുത്തോണ്ടാണ്. സോ എന്തായാലും ജസ്റ്റ് എന്തായാലും നെക്സ്റ്റ് വീഡിയോ നമ്മളതെല്ലാം പരിഹരിക്കുക. ഓക്കെ, സോ ജസ്റ്റ് ഈ ഒരു കാര്യം പറഞ്ഞു നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വെച്ച് നിർത്താനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും മറ്റൊരു മറ്റേ കണ്ടുപിടുത്തുന്ന വിശ്വസത്തോടു കൂടി തന്നെ ദിസ് ഇസ് സ്പാരോ ആൻഡ് ബൈ ബൈ ടാറ്റ.